നമസ്കാരം. ഞാനിപ്പോൾ സംസാരിക്കുന്നത് ജ്യോതി എഞ്ചിനീയറിംഗ് എക്യുപ്മെൻറ്റ്സ് കമ്പനിയിൽ നിന്നാണ്. ഓൾറെഡി ഞങ്ങൾ നിറയെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, നിറയെ റാമ്പ് മാനുഫാക്ചറിങ് ചെയ്തിട്ടുണ്ട്. ഇത് 2-in-1 മോഡൽ ഇലക്ട്രിക്കൽ 2-വീലർ റാമ്പ്. ഓൾറെഡി ഞങ്ങൾ 2-വീലർ റാമ്പ് ഓട്ടോമാറ്റിക് കൊടുത്തിട്ടുണ്ട്. ഇതിലെന്താ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എക്സ്ട്രാ പവർ പാക്ക് ഇതിൽ വരുന്നില്ല. എല്ലാമേ മോട്ടർ ഉൾപ്പെടെ എല്ലാമേ ഈ റാമ്പിൽ തന്നെ ഫിറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ അമർത്തുന്നത് ഇലക്ട്രിക്കൽ സ്വിച്ചാണ്. ഇത് അമർത്തി കഴിഞ്ഞാൽ റാമ്പ് അപ്പാകും. എവിടെ വെച്ചാണോ നിങ്ങൾ നിർത്തുന്നത് അവിടെ റാമ്പ് അങ്ങനെ നിൽക്കും. ഇതിൻ്റെ ഉള്ളിൽ മോട്ടർ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ കപ്പാസിറ്റി 350 kg വരെ കപ്പാസിറ്റി ഉണ്ട്. 350 to 500 kg കപ്പാസിറ്റി. ഇനി കറണ്ട് ഇല്ലെങ്കിൽ എങ്ങനെ വർക്ക് ചെയ്യാന്നാ, ഇതിലൊരു പെഡല് മാനുവല ഉയർത്തണ മാതിരി ഒരു പെഡലുണ്ട്. അതിൽ നിങ്ങൾ പമ്പ് ചെയ്താൽ മതി, ഈസിയാ മേലെ ഉയർത്താം. ഡൗൺ ചെയ്യാനായിട്ട് സൈഡിലായിട്ട് ചെറിയൊരു റിലീസിങ് പെഡലുണ്ട്. അത് അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഡൗൺ ചെയ്യാം. ഈ ടാങ്കിൽ വന്നിട്ട് ഹൈഡ്രോളിക് ഓയിൽ 68 ആ ബ്രാൻഡാണ് യൂസ് ചെയ്യുന്നത്. 4 ലിറ്റർ ഓയിൽ ഇതിനകത്ത് ഒഴിക്കണം. ഞങ്ങളുടെ ബ്രാൻഡ് നെയിമാണ് ജീക്കോ, JECO. ഞങ്ങളുടെ കമ്പനി നമ്പറാണ് 9842949875. അടുത്ത നമ്പർ 9677889782. ഞങ്ങളുടെ കമ്പനി വന്ന് തമിഴ്നാടു, കോയമ്പത്തൂർ, ഇതേമാതിരി ലിഫ്റ്റ്, 2-വീലർ റാമ്പ്, 2-വീലർ പാനൽ ബോർഡ്, എയർ കംപ്രസർ, വെഹിക്കിൾ വാഷർ എല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. 2-വീലർ ഗാരേജ് എക്യുപ്മെൻറ്റ്സ് ആവശ്യമുള്ളവർ ഞാൻ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.